ബ്യൂറോ കോഴിക്കോട്. ആരാധകരുടെ ആവേശം ഹൗസ്ഫുള്ളായി ഓടിയ കോർണേഷൻ തിയേറ്റർ മുഖമെനിക്ക് വീണ്ടും പ്രദർശനത്തിലേക്ക്. തിയേറ്റർ 3 സ്ക്രീനുകളുള്ള മൾട്ടിപ്ലക്സ് ആയാണ് തുറന്നത്. കോവിഡ് ലോക്ക്ഡൌണിലാണ് തിയേറ്റർ അടച്ചത്. സിനിമാ ചരിത്രത്തിൽ മാത്രമല്ല കോഴിക്കോടിന്റെ സാംസ്കാരിക ചരിത്രത്തിലും ഇടമുണ്ട് കോറണേഷന്. 1943 സ്ഥാപിക്കപ്പെട്ട ഷാജഹാൻ ഹാളാണ് 50s സിനിമാ തിയേറ്റർ ആയത്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് നവീകരണത്തിനായി പൂട്ടിയ തിയേറ്ററിൽ 3 സ്ക്രീനുകളുള്ള മൾട്ടിപ്ലക്സായാണ് തുറന്നത്. തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. '94 റോഡ് വികസനത്തിനായി മുൻഭാഗം പൊളിച്ചു നീക്കേണ്ടി വന്നപ്പോഴാണ് ആദ്യമായി തിയേറ്റർ പൂട്ടിക്കിടന്നത്. 97-98 വീണ്ടും തുറന്നത്. 98 ഡോൾബി ശബ്ദ സംവിധാനവും 2013 എയർ കണ്ടീഷനും തിയേറ്ററിൽ സജ്ജമായി. ജുറാസിക് പാർക്ക് സീരീസിലെ ലോസ്റ്റ് വേൾഡ് ആണ് ഡോൾബി ശബ്ദത്തിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. ആദ്യകാല ഹിറ്റുകൾ മുതൽ ബ്ലോക്ക് ബസ്റ്ററുകളായ പുലിമുരുകനും ലൂസിഫറും വരെ കാണികളെ ത്രസിപ്പിച്ച കോർണേഷൻ കോവിഡ് കാലത്താണ് മറ്റ് തിയേറ്ററുകൾക്കൊപ്പം വീണ്ടും അടഞ്ഞത്. നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ പേര് കോർണേഷൻ എന്ന് തന്നെയാണെങ്കിലും AR സിനിമാസ് എന്നാണ് തിയേറ്റർ കോംപ്ലക്സുകളുടെ പേര്. 520 സീറ്റുകളാണ് 3 തിയേറ്ററുകളിലായുള്ളത്. താഴെ നിലയിൽ കടകൾ. കോർണേഷൻ കാഴ്ചകളുടെ കിരീടം വീണ്ടും അണിയുമ്പോൾ നഗരത്തിലെ സിനിമാസ്വാദകർക്ക് ആധുനിക സംവിധാനങ്ങളോടെ 3 സ്ക്രീനുകൾ കൂടി സ്വന്തമാകും. ലയൺസ് ഡിസ്ട്രിക്ട് 318 EU യുടെ നേതൃത്വത്തിൽ കൃത്രിമക്കാൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.